ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഡേ ടു ഡേ കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗോതമ്പ് കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കര ഞാൻ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനുള്ള കട്ടിയുള്ള നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതൊന്ന് മിക്സായതിന് ശേഷം നമുക്കതിലേക്ക് ശർക്കര, നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. അതും 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശായിട്ട് ഒഴിച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ നാളികേരപ്പാലും ശർക്കരയും ഇതൊക്കെ സെയിം ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോ കപ്പ് വെച്ചിട്ടാണ് 3 എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാവരും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ടായിരിക്കണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം വേണ്ടത്. അധികം അങ്ങോട്ട് തിക്കായി പോവരുത്, അധികം ലൂസായി പോവരുത്. ആ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ എടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ടൊന്ന് ലൈൻ ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൈൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ കിണ്ണത്തപ്പത്തിന് വേണ്ടത്. ഇനി അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതും കൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് കുറേ ആയിട്ട് ഒഴിച്ച് കൊടുക്കരുത്. തിന്നായിട്ട് തന്നെ കിട്ടണം നമുക്ക് കിണ്ണത്തപ്പം. അത് കാരണം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അധികം കട്ടിക്ക് ആവരുത്. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റീം ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ ഇഡ്ഡലിത്തട്ടിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു 20-25 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിണ്ണത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് അത് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് കൊണ്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതുപോലെ കറക്റ്റ് അളവിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈമ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ എടുത്ത അളവിൽ എനിക്ക് 2 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക്